ಹಲೋ ಗೈಸ್, ವೆಲ್ಕಮ್ ಬ್ಯಾಕ್ ಟು ಮೈ ಯೂಟ್ಯೂಬ್ ಚಾನಲ್. ಗೈಸ್, ನೀವು ನೋಡ್ತಾ ಇದ್ದೀರ ರೈಡರ್ ಆಫ್ ಎಸ್ 94 ಯೂಟ್ಯೂಬ್ ಚಾನಲ್. ಗೈಸ್, ಇವತ್ತಿನ ವಿಶೇಷ ಅಂದರೆ ಆರ್ಡೆಂಟ್ ರೈಡರ್ಸ್ ಕ್ಲಬ್ ಸೌತ್ ಇಂಡಿಯಾ, ಕೇರಳ, ಕರ್ನಾಟಕ, ತಮಿಳ್ನಾಡು, ಇದರ ಕಣ್ಣೂರು ಮತ್ತು ಮಲಪುರಂ ಯೂನಿಟ್ಸಿಂದ ಮೂರು ಜನರು ಲಡಾಖ್ ರೈಡಕ್ಕೆ ಕೈಗೊಂಡಿದ್ದಾರೆ. ಸೊ ಅವರನ್ನು ವೆಲ್ಕಮ್ ಮಾಡಲಿಕ್ಕೆ ನಾನು ಕರ್ನಾಟಕ ಬಾರ್ಡ್ರಲ್ಲಿ ತಲಪಾಡಿಯಲ್ಲಿ ಇವಾಗ ನಿಂತ್ಕೊಂಡಿದ್ದೀನಿ. ನೋಡಿ, ತಲಪಾಡಿ ಟೋಲ್ ಗೇಟಲ್ಲಿ ಇದ್ದೀನಿ, ನನ್ನ ಬೈಕ್ ಕೂಡ ಇಲ್ಲೇ ಇದೆ. ಸೊ ಹುಡುಗರು ಬರ್ತಾ ಇದ್ದಾರೆ, ಒನ್ ದ ವೇಯಲ್ಲಿ ಇದ್ದಾರೆ. ಅವರನ್ನು ವೆಲ್ಕಮ್ ಮಾಡಲಿಕ್ಕೋಸ್ಕರ ನಾನು ಬಾರ್ಡ್ರಲ್ಲಿ ನಿಂತ್ಕೊಂಡಿದ್ದೀನಿ. ನೋಡೋಣ. ಗೈಸ್, ನಮ್ಮ ಹುಡುಗರು ರೀಚ್ ಆದರು, ಎರಡು ಕೂಡ ಬೈಕ್ ಬರ್ತಾ ಉಂಟು. ನೋಡಿ, ಎರಡು ಕೂಡ ಬುಲೆಟ್, ಒಂದು ಕ್ಲಾಸಿಕ್ ಇದೆ, ಒಂದು ಸ್ಟ್ಯಾಂಡರ್ಡ್ ಇದೆ. KL 65 KL 13, ಕಣ್ಣೂರಿಂದ ಇಬ್ಬರು, ಮಲಪುರಂದ ಒಬ್ಬ ಕೊಟಕಲಿಂದ. ಸೊ ಹುಡುಗರು ಮೂರು ಜನ ಕೂಡ ರೀಚ್ ಆಗಿದ್ದಾರೆ ಇಲ್ಲೇ. ನೋಡಿ, ಹಾಯ್ ಬ್ರೋ. ಫೈಜಲ್ ARC ಕರ್ನಾಟಕ. ಫರ್ಹಾನ್ ಬ್ರೋ. ಫೈಜಲ್ ಕರ್ನಾಟಕ. ARC ಯಾರೇ ಇಲ್ಲ. ಸೊ ಗೈಸ್, ಎತ್ತರ ಮಣಿಗೆ ಇರಂಗಿ? ಎತ್ತರ ಮಣಿಗೆ ಇರಂಗಿಲ್ಲ. ಐದು ವರ್ಷ ಅಂದ್ರಿ? ಹಾಂ, ಓಕೆ. ಕೊರೆ ಕಾಲ ಆಗ್ರು ಅಲ್ಲ ಅಂದ್ರೆ ಕಂಡು ಎಂದು ತೋನಿ? ಓಕೆ, ಪುಳ್ಳೆ ಕಂಡಿದ್ದು ಎಂದು ತೋನಿ? ಓಕೆ, ವೀಟಿನಾಗತ್ತೆ. ಬೈಕರ್ಸ್ ಎಕ್ಸಿಬಿಷನ್ ಪೋಲೆ ಇಲ್ಲ. ಅದು ಸರಿ. അപ്പോ ബ്രോ, നിന്റെ പേര് എന്താ ഒന്ന് പറയും? ഫർഹാൻ. ഫർഹാൻ കണ്ണൂർ അല്ലേ? നിന്റെ പേര്? റിയാസ്. കണ്ണൂർ. നിന്റെ പേര്? ബായിസ്. മലപ്പുറം അല്ലേ? ഓക്കെ. എത്ര ദിവസത്തെ ആഗ്രഹമാണ് ഇത്? കൊറേ ആയില്ല അല്ലേ? സൊ ഗൈസ്, തുമ്പാ ദിനത ഒന്ന് കനസ്സു അന്ത ഹേൾത്താറെ, കേരളദിന ലഡാക്ക് തനക്ക് ഹോഗുദു. ಸೊ ಹುಡುಗರು ಮೂರು ಜನ ಕೂಡ ಇದ್ದಾರೆ, ಸೇಫ್ಟಿ ಗೇರ್ಸೆಲ್ಲ ಇದ್ದಾರೆ. ಸೊ ಸೇಫ್ಟಿ ಗೇರ್ಸಲ್ಲಿ ಇರೋದರಿಂದ ನಾವು ಇವರನ್ನು ಕೋಆರ್ಡಿನೇಟ್ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ಇವಾಗಲೇ ಆಲ್ರೆಡಿ ಹೈದರಾಬಾಯಿ ಕೋಆರ್ಡಿನೇಟ್ ಮಾಡಿದ್ದಾರೆ, ಅಲ್ಲಿಂದ ಹೇಳಿ ಕಳಿಸಿದ್ದಾರೆ. ಸೊ ಇಲ್ಲಿ ಮಂಗಳೂರು ಕರ್ನಾಟಕ ರಿಸೀವ್ ನಾನು ಮಾಡಿದ್ದೇನೆ ಇಲ್ಲಿಂದ. ಸೊ ಇವರಿಗೆ ಸ್ಟಿಕ್ಕರ್ಸ್ ಕೊಡಲಿಕ್ಕಿದೆ ನಮ್ಮ ಕ್ಲಬ್ ಇದು. ಮತ್ತು ಇಲ್ಲಿಂದ ಆಚೆಗೆ ಉಡುಪಿಯಲ್ಲಿ ಪ್ರೇಮ್ ಬಾಯಿ ಇವರಿಗನ್ನು ರಿಸೀವ್ ಮಾಡ್ತಾರೆ. ಸೊ ಅಲ್ಲಿಂದ ಆಚೆ ಇವತ್ತು ಇವರು ಗೋವಾ ತನಕ ರೀಚ್ ಆಗಬೇಕಂತ. ಸೊ ಬೇಗ ಬೇಗ ಸ್ವಲ್ಪ ಮಾತಾಡಿಸ್ಕೊಂಡ್ಬಿಟ್ಟು ಅವರಲ್ಲಿಂದ ಕಳಿಸೋಣ. ಸೊ ಅಲ್ಲೊಂದು ಕಾಫಿ ಶಾಪ್ ಇದೆ, ಅಲ್ಲಿ ಕರ್ಕೊಂಡು ಒಂದು ಕಾಫಿ ಕೊಟ್ಬಿಟ್ಟು ಅಲ್ಲಿ ಮಾತಾಡಿಸ್ಕೊಂಬಿಟ್ಟು ಇವರನ್ನು ಕಳಿಸೋಣ. ಓಕೆ. ನೋಡಿ, ಕಾಫಿ ಕುಡಿಲಿಕ್ಕೆ ಒಂದು ಇದರಲ್ಲೇ ಟೋಲ್ ಗೇಟಲ್ಲೇ ಸ್ವಲ್ಪ ಸೈಡಲ್ಲಿ ನಿಲ್ಲಿಸ್ಕೊಂಡಿದ್ದೀವಿ. ಮೂರು ಕೂಡ ಮಲಯಾಳೀಸ್. ಸೊ ಇವ್ರ ಹತ್ರ ಮಲಯಾಳದಲ್ಲೇ ಮಾತಾಡ್ಕೊಬೇಕಾಗುತ್ತೆ. ಇದು ನೋಡಿ, ಬೋರ್ಡ್ ಕೂಡ ಹಾಕಿದ್ದಾರೆ, ಕೇರಳ ಟು ಕಾಶ್ಮೀರ್ ರಿಯಾಸ್ GR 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 Z ಫರ್ಹಾನ್ VK GR Z ಇನ್ಸ್ಟಾಗ್ರಾಮ್ ಐಡಿಗೆ ಅವ್ರದ್ದು. ಸೊ ಫೇಸ್ಬುಕ್ ಕೂಡ ಇಲ್ಲೇ ಇದ್ದಾರೆ, ಅವನ ಗಾಡಿಯಲ್ಲಿ ಕೂಡ ಸೇಮ್ ಸ್ಟಿಕ್ಕರ್ಸ್ ಹಾಕಿದೆ, ಪಟಕಲ್ ಟು ಲಡಾಖ್. ಇಬ್ಬರು ರೆಡಿ ಆಗ್ತಾ ಇದ್ದಾರೆ. ಸೊ ನಾವಿಲ್ಲಿ NHIAಯಲ್ಲಿ ಒಂದು ಕಾಫಿ ಶಾಪಲ್ಲಿ ಇದ್ದೀವಿ. ಸೊ ಇಲ್ಲಿ ಕಾಫಿ ಕುಡಿತಾ ಮಾತಾಡೋಣ. ಏ, ಇರಂಗ್ ಕೊಡ್ತೇನೆ, ಹಂಗೆ ಕೊಡ್ತೇನೆ, ತೆಗಿಬೇಡಿ ತೆಗಿಬೇಡಿ.
കാസർഗോഡ് ഓക്കെ, ഹൈദരാബാദ് ഓക്കെ, കർണാടക വെൽക്കം ഓക്കെ. നെക്സ്റ്റ് നിങ്ങൾക്ക് ഉള്ളത് ഉടുപ്പിയിലാണ്, യമ ഷോറൂമാണ്. ഉടുപ്പിയിലെ യമ ഷോറൂമിൽ മിസ്റ്റർ പ്രേം ഉടുപ്പി കോർഡിനേറ്റർ, അപ്പോൾ അയാൾ നിങ്ങളെ റിസീവ് ചെയ്യും അവിടെ. ഓക്കെ, സ്റ്റിക്കറും കാര്യങ്ങൾ ചെയ്യും, എന്തെങ്കിലും കുടിക്കാനുണ്ടെങ്കിൽ അവിടെ ഇതാക്കും. അത് കഴിഞ്ഞ് നെക്സ്റ്റ് നിങ്ങൾ നേരെ പോകുന്നത് ഗോവയിലേക്കല്ലേ, അപ്പോൾ അതിന് മുമ്പ് എവിടെയും നിങ്ങൾ റെസ്റ്റ് കൊടുക്കുന്ന ഹൈവേയിൽ കൊടുത്താൽ മതി, എന്തെങ്കിലും ഇഷ്യൂസിനെ എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഹൈദരാബാദിനെ എന്തെങ്കിലും വിളിച്ചാൽ മതി. പിന്നെ ഗോവയിൽ അക്തർബായി ഉണ്ട്, സോ പുള്ളിക്ക് ഞാൻ ഇൻഫോം ചെയ്യും ഇങ്ങനെ റൈഡേഴ്സ് വരുന്നുണ്ട്. സോ അയാളുടെ സംസാരിച്ച് സോ നിങ്ങൾക്ക് വാട്സപ്പിൽ ഞാൻ അയാളുടെ നമ്പർ അയച്ചു തരാം. ഓക്കെ, ഓൾ ഇന്ത്യ ബൈക്കേഴ്സ് ഹെൽപ്പ് റെസ്ക്യൂ ടീമിൻ്റെ പരമായിട്ടുള്ളത് ഒരു ഹെൽപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് പോകുമ്പോൾ എവിടെ എന്ത് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി, ഏത് സ്ഥലത്താണെങ്കിലും. സോ നിങ്ങൾ ഇപ്പോൾ എത്ര ദിവസമാണ് പ്ലാനാണ് ഇത്? ഓക്കെ, 35 to 40. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ ഏത് വഴിയിലാണ് പോകുന്നത്? ഇവിടെയാണോ പഞ്ചാബ് പത്തൻകൂട്ട് വഴിയിലാണോ, അല്ല ഇവിടെ മണാലിയിലോട്ടാണ് പോകുന്നത്? അല്ല പ്ലാൻഡല്ല, ഞാനിപ്പോൾ ഒരു സിമ്പിളായിട്ട് പറയാം. നിങ്ങൾ ഇവിടെ നിന്ന് നേരെ ജയ്സൽമേറെല്ലാം കവർ ചെയ്യാനുള്ള പ്ലാനുണ്ടോ? ജയ്സൽമേർ, അജ്മീർ, ജയ്സൽമേർ, ജയ്സൽമേറിൽ നിന്ന് നേരെ അമൃത്സർ, അതാണ് ബെറ്റർ, അമൃത്സർ വിടുക. സോ അമൃത്സറിൽ നിന്ന് നേരെ, അമൃത്സറിൽ നിങ്ങൾക്ക് കോർഡിനേറ്റർ നമ്പർ, അവിടുത്തെ നമ്പർ ഞാൻ അയച്ചു തരാം. അമൃത്സർ സിറ്റി ബൈ ഉണ്ട്, സോ അവിടെ റൂംസും കാര്യമൊക്കെ പുള്ളി നിങ്ങൾക്ക് പറഞ്ഞു തരും. അവിടെ നിങ്ങൾക്ക് ഗോൾഡൻ ടെമ്പിൾ, ഒരു ഒരു ദിവസം അടുത്ത ഫുഡ് കഴിക്കാനുള്ള ടേസ്റ്റും അത് വേറെ ലെവലാണ്. ഓക്കെ, അപ്പോൾ ഒരു ദിവസം അവിടെ എക്സ്പ്ലോർ ചെയ്യാം. അവിടെ നിന്ന് നേരെ നിങ്ങൾക്ക് വാഗ ബോർഡർ, ബോർഡറിലേക്ക് ഒരു 29-30 kilometers. സോ അതെല്ലാം നിങ്ങൾക്ക് പുള്ളി പറഞ്ഞുതരും. സോ നെക്സ്റ്റ് അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് 5 o'clock നിങ്ങൾ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാത്രി ഒരു 6-7 മണിയാകുമ്പോൾ ശ്രീനഗർ പിടിക്കാം. ആ അത് നിങ്ങൾക്ക് ചെറിയൊരു പത്തൻകൂട്ട് ബോർഡറിൽ ചെറിയൊരു ചെക്കിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിനുള്ള എല്ലാ പ്രിപ്പറേഷനും അത് ഞാൻ പേഴ്സണൽ നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞുതരാം. എന്താണ് ചെറിയ ചെക്കിങ്സ്, ചിലപ്പോൾ ഇപ്പോൾ കോവിഡ് ഇല്ലാത്തതുകൊണ്ട് അത് ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ ചെക്കിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ശ്രീനഗർ കോൺടാക്ട് നമ്പർ ഞാൻ ഇത്തരാം നിങ്ങൾക്ക്, അവിടെ സ്റ്റേ ചെയ്യേണ്ട റൂമിൻ്റെ കാര്യമൊക്കെ ഞാൻ ചെയ്തുതരാം നിങ്ങൾക്ക്. അവിടെ നിന്ന് നേരെ ലഡാക്ക്, ലഡാക്കിലും നമ്മൾ ആളുണ്ട് മെഹദി പായുന്നുണ്ട്. സോ അവിടെ അവിടെ നിന്ന് നേരെ ലഡാക്ക്, പിന്നെ ഇത് നുബ്ര, നിങ്ങളെ കർദുങ്ങളെ കയറി നുബ്ര പോകുന്നുണ്ടെങ്കിൽ നുബ്ര, നുബ്രന്ന് നേരെ പാങ്കോങ്ങിലേക്ക്, തുർത്തുക്ക് പോകുന്നുണ്ടെങ്കിൽ തുർത്തുക്ക്, അല്ലെങ്കിൽ നേരെ അവിടുന്ന് പാങ്കോങ്ങിലേക്ക്, പാങ്കോങ്ങിലേക്ക് നിന്ന് നേരെ ഇറങ്ങിയിട്ട് കറുവിലേക്ക്, കറുന്ന് കറുന്ന് നേരെ സെർച്ച് വൈ ആയിട്ട് മണാലിയിലേക്ക്. സോ മണാലി അവിടെ വരെ നിങ്ങൾക്ക് എവിടെ ഹെൽപ്പ് വേണം ചോദിച്ചാൽ മതി, അത് ഞാൻ സെറ്റാക്കി തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സേഫ്റ്റി കെയർസ് മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഇപ്പോൾ ഉള്ളത് ഓക്കെയാണ് കമ്പോൾ, പിന്നെ നീ പാഡ് ഉണ്ടായാൽ സെറ്റായിരിക്കും. ഷൂസ് ഓക്കെ, അത്യാവശ്യം സേഫ്റ്റി ഷൂസ് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഗോവ പിടിക്കാനുള്ള പ്ലാനല്ല, എന്തായാലും പിടിക്കാൻ പറ്റും. ഏകദേശം ഇവിടുന്ന് ഒരു 320 kilometers ഉണ്ട് ഗോവയിലേക്ക്, പിടിക്കാൻ പറ്റും. ഇപ്പോൾ സമയം എത്ര, 10-11 ആയിട്ടല്ലേ ഉള്ളൂ, പിടിക്കാൻ പറ്റും. ഗോവയിൽ ജസ്റ്റ് ലഞ്ച് ടൈം ആകുമ്പോൾ എനിക്ക് തോന്നുന്നു പ്രേമിൻ്റെ അടുത്ത് എത്തും തോന്നുന്നു എനിക്ക്. പക്ഷേ അവിടെ എത്തിയിട്ട് എല്ലാം ഇതാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ കുടിക്കാൻ ചായ ഒന്ന് കുടിക്കാം. ഓക്കെ ബ്രോ, ഇത് നമ്മൾ ടീം അഡ്വെഞ്ചർ മാംഗ്ലൂർ എന്തായാലും ഇൻസ്റ്റാഗ്രാമല്ലേ ഇത്. സോ നമ്മൾ സ്റ്റിക്കർ ഇത് നിങ്ങൾ ഗാഡി അണ്ടർസ്കോൾ നിങ്ങൾ വണ്ടിയിലേക്ക് ഒന്ന് ഒട്ടിച്ചോ. നമ്മൾ ഇവിടുത്തെ മംഗലാപുരത്തിൻ്റെ ഒരു ക്ലബിൻ്റെ സ്റ്റിക്കറാണ്. ഇതിനെ കോർഡിനേറ്റ് ചെയ്യുന്നത് ഞാൻ, പ്രേം, ഹൈദരാബാദാണ്. ഓക്കെ, അത് നിങ്ങളെ വണ്ടിയിലേക്ക് ഒന്ന് ഒട്ടിച്ചോ. ഓക്കെ, സോ ഗൈസ് ഗുഡ്ഗ്രോ സ്റ്റിക്കർ അണ്ടിസ്തായതാരനോട് എൽക്കൂടെ ബ്രോ അണ്ടിസ്തായതാണ്, വൈസാലെല്ലാം അണ്ടിസ്തായതാണ്. ടീം അഡ്വെഞ്ചർ മാംഗ്ലൂർ എന്തായാലും. സോ ഇൽ നാവ് പുറവാക പ്രത്യേക റൈഡേഴ്സ്കും നമ്മൾ സ്റ്റിക്കറും കൊട്ടു വേറൊന്ന് വെൽക്കം മാത്. സോ സണ്ണ പുട്ട നമ്മൾ ഉണ്ടാകുക ചാനോ ഏനോ കൊട്ടു വേറെണ്ണോ വെൽക്കം മാടി ഇല്ലെന്ന് കളിച്ചവ ഇല്ലെന്ന മുന്തൊക്കെ നമ്മൾ പ്രേം ബൈ നോട്ടുകൊളത്താരോ ഉടുപ്പി ഉടുപ്പി കടകെ. എനിവേ ഗൈസ്, ഹാപ്പി ജേർണി, സേഫ് റൈഡ്. ഓക്കെ, റൈഡ് ഉദ്ദക്കൂ സേഫ് ആകിരി, ജാസ്തി സ്പീഡ് ലിമിറ്റ്സ് കൺട്രോളല്ല ഹോഗി. കന്നഡത് മനസ്സിലാകുന്നില്ല. അപ്പോൾ നിങ്ങൾ സ്പീഡ് ലിമിറ്റ്സൊക്കെ കൺട്രോൾ ചെയ്തിട്ട് പോവുക. അപ്പോൾ ഇവിടെ നിന്ന് ലഡാക്ക് വരെ പോകണമെങ്കിൽ ഏകദേശം 4000 kilometers ഉണ്ട്. സോ ആ റൈഡ് ചെന്ന്, റൈഡ് എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ് നമുക്ക്. സോ കുറേ ദിവസത്തിൻ്റെ ഒരു സ്വപ്നമാണിത്. ഞാൻ ഈ സ്വപ്നം പൂവണിഞ്ഞ ഒരാളാണ്. കഴിഞ്ഞ കൊല്ലം 2011 ഞാൻ എക്സ്പ്ലോർ ചെയ്ത് കംപ്ലീറ്റ് ആക്കി. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട്സ് 6 ഫ്രണ്ട്സ് 5 ഫ്രണ്ട്സ് ഞങ്ങൾ കൂടെ എക്സ്പ്ലോർ ചെയ്ത് നല്ലവണ്ണം
ക്ലിയർ ആക്കി ഞങ്ങൾ വന്നു. പിന്നെ തിരിച്ചു വന്ന് ഇവിടെ നാട്ടിൽ ചെറിയ അല്ലറ ചില്ലറ ചെറിയ ചെറിയ ഇപ്പോൾ ലാസ്റ്റ് വീക്ക് ഞാൻ ഊട്ടിയിലായിരുന്നു. സോ അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ നാട്ടിൽ വന്നില്ല. ഇപ്പം ഇൻഷാല്ല ഒരു വിത്തിൻ 2 മന്ത്സും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു നോർത്ത് ഈസ്റ്റ് റൈഡ് പ്ലാന് എല്ലാം സെറ്റായിട്ടുണ്ട്. എന്തായാലും അത് പോകും. ഓക്കെ, എനിവേ ഹാപ്പി ജേർണി, സേഫ് റൈഡ്. നിങ്ങൾ റൈഡിൽ സ്പീഡ് ലിമിറ്റ്സ് പാലിക്കുക, ഒന്ന് മെയിനായിട്ട്. പിന്നെ മുംബൈയൊക്കെ എത്തുമ്പോൾ കുറേ ബ്രിഡ്ജിലൊക്കെ നിങ്ങൾക്ക് കയറാനില്ല, അത് ഫാസ്റ്റ് ട്രാക്ക്. അപ്പോൾ അതെല്ലാം ഒന്ന് സൂക്ഷിച്ചും കൊണ്ട് പോകണം, ഇല്ലെങ്കിൽ ഫൈന് ഉറപ്പായിരിക്കും. എന്തായാലും ഉറപ്പായിരിക്കും, എനിക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെടുത്ത് പറയുന്നത്. യെസ് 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 ഓക്കെ. എനിവേ ഹാപ്പി ജേർണി ഗൈസ്. ബ്രോ ഹാപ്പി ജേർണി. ഓക്കെ ഗൈസ്, ഹാപ്പി ജേർണി, സേഫ് റൈഡ്. വിളിക്കട്ടാ. ഓക്കെ ബൈ. നെക്സ്റ്റ് ഇല്ലിന്ന ഉഡുപ്പിയಲ್ಲಿ ಲಂಚ್ ಬ್ರೇಕ್ ತಗೊಳ್ಳಿ ಅಂತ ಹೇಳಿದ್ದೇನೆ. ಪ್ರೇಮ್ ಬೈ ಕೂಡ ಇದ್ದಾರೆ.